സംപൂജ്യരായ എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ ഹൃദയത്തോടുകൂടി പ്രണാമം. ഈ അമാവാസി ദിവസം നാളെ തിങ്കളാഴ്ച ഡിസംബർ 14 6:30 ഋണത്രയ മോചന തർപ്പണം നടത്തുന്നു എന്ന് പറഞ്ഞല്ലോ. അതെങ്ങനെയായിരിക്കും എന്നറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നി അതെങ്ങനെ നടത്തണമെന്നുള്ളതിനെക്കുറിച്ച് മാത്രം ഒരു വിവരണം. അതിനാവശ്യമായിട്ടുള്ളത് കുറച്ചെള്ള, കുറച്ച് ചെമ്പാ പച്ചരി അല്ലെങ്കിൽ പച്ചരി, ഇത് രണ്ടെണ്ണം മാത്രം മതി, വേറൊന്നും വേണ്ട. പിന്നെ സാധാരണ ഇതിനെന്താ പറയുക, പഞ്ചപാത്രം എന്ന് പറയും. ഇതിന് പഞ്ചപാത്രം എന്നാ പറയുക, സ്പൂണും ഒരു പഞ്ചപാത്രം. പിന്നെ ഇതിൽ ഒരു പ്ലേറ്റ്, ഏത് തരത്തിലുള്ള പ്ലേറ്റ് വേണമെങ്കിലും ആവാം, ഓടുകൊണ്ടുള്ള പ്ലേറ്റ്, പിച്ചള കൊണ്ടുള്ള പ്ലേറ്റ് ഉണ്ടെങ്കിൽ പിച്ചള, ഓട്, വെള്ളി താൽക്കാലിക ഉപയോഗമാണ്. അതില്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റ് ഉപയോഗിക്കാം. ഈ പഞ്ചപാത്രം ഇല്ലായെങ്കിൽ അത് വാങ്ങിക്കാനൊന്നും പോവണ്ട, നല്ലൊരു ഗ്ലാസ്, നല്ലൊരു സ്പൂൺ അത്രമാത്രം മതി. പിന്നെ നമ്മൾ ഈ നാളത്തെ ചടങ്ങിനുള്ള പേര് ഋണത്രയ മോചനം. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം, ഋണത്രയത്തിൽ നിന്ന് മോചനമില്ല. അമ്മയോട് അച്ഛനോട് അത് പിതൃ അവരുടെ മാതാപിതാക്കളോട് അവരുടെ മാതാപിതാക്കളോടുള്ള നമ്മളുടെ കടപ്പാട് വീട്ടാൻ സാധ്യമേ അല്ല. നമുക്ക് ഇങ്ങനെ ഒരു ശരീരം തന്നെ ഈ ജന്മം നൽകിയതിന് ഈ പ്രകൃതിയോടുള്ള നമ്മുടെ കടം വീട്ടാനേ സാധ്യമല്ല. ദേവ ഋണം വീട്ടാൻ സാധ്യമല്ല, പിതൃ ഋണം വീട്ടാൻ സാധ്യമല്ല. നമുക്ക് ഇത്രയും ധന്യമായ ഒരു സംസ്കാരം, ഇന്നലെ ഞാനൊരു 11:30 തോന്നുന്നു ഒരു മണിക്കൂർ ഒരു പോപ്പുലർ ലെക്ചർ നമ്മളുടെ ഗ്രന്ഥങ്ങളെ കുറിച്ച് കൊടുത്തു. അതിൽ കുറേ വ്യക്തികൾ എഴുതിയത് എൻ്റെ ഈശ്വര സാറേ ഇത് ഓരോ വരിയും പഠിക്കാനുള്ളതാണല്ലോ, ഇതൊന്നും നമ്മൾ അറിയാതെ പോയല്ലോ. എല്ലാവർക്കും ഈ ഭഗവത്ഗീത കേൾക്കുമ്പോഴും വേദം 4 മണിക്ക് വേദ ക്ലാസ് എടുക്കുമ്പോഴും ഒരു 11:30 ഇതെല്ലാം കൊടുക്കുമ്പോഴും ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊരു ഫീലിങ്ങാണ് എല്ലാവർക്കും. ആ ഫീലിംഗ് ഇപ്പം ഉണ്ട് ധാരാളം ക്രിസ്ത്യാനികൾക്കും കുറച്ച് മുസ്ലിങ്ങൾക്കും. അവർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല. എല്ലാവർക്കും ഉണ്ട്, ഈ നാടിൻ്റെ പൈതൃകം ഇത്രയും അധികമുണ്ട്. അത് തന്നത് ഋഷിമാരാണ്, അവരുടെ പേര് പോലും എഴുതാതെ അവർ നമുക്ക് തന്നത്. അപ്പം ഋഷി തർപ്പണം, ദേവതർപ്പണം, ഋഷി തർപ്പണം, പിതൃതർപ്പണം, ദേവ ഋഷി പിതൃതർപ്പണം, അതാണ് ഋണത്രയം. അവരോട് 3 പേരോടുള്ള കടപ്പാട് നമുക്ക് വീട്ടാനേ സാധിക്കില്ല. പിന്നെ എന്തിനാ ഋണത്രയ മോചനം എന്ന് പറയുന്നത്? നല്ല ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും, നമ്മൾ അവരോടുള്ള കടപ്പാട് ഓർമ്മിക്കുന്നു, സ്മരിക്കുന്നു എന്നുള്ളതിന്. അപ്പൊ ഈ തർപ്പണം വെള്ളം ഇറ്റിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുമോ? കിട്ടില്ല, ഒരു കാരണവശാലും കിട്ടില്ല. പിന്നെ എന്തിനാ ചെയ്യുന്നത്? അപ്രകാരം പ്രവർത്തിക്കുമ്പോൾ ആ നല്ല അനുഷ്ഠാനം, അത് ആചാരമല്ല അനുഷ്ഠാനമാണ്, ആ അനുഷ്ഠാനം ചെയ്യുമ്പോൾ കിട്ടുന്ന സംതൃപ്തി മെഡിക്കൽ ഷോപ്പിൽ പോയാൽ കിട്ടില്ല, ആശുപത്രി പോയാൽ കിട്ടില്ല, പാർക്കിൽ പോയാൽ കിട്ടില്ല, കോവളത്ത് പോയാൽ കിട്ടില്ല, ശംഖുമുഖത്ത് പോയാൽ കിട്ടില്ല, നല്ല 5-സ്റ്റാർ ഹോട്ടലിൽ പോയാൽ കിട്ടില്ല. അത് ഉറപ്പാണ്, അതെനിക്ക് അനുഭവിക്കാൻ സാധിച്ചതാ. 8000-ൽ വ്യക്തികൾക്ക് പിതൃതർപ്പണം, പിതൃകർമ്മം, കർക്കിടകത്തിലെ കറുത്ത വാവിന് കോരി ചൊരിയുന്ന മഴയത്ത് രാവിലെ 3:50 മുതൽക്ക് 8000 പേർക്ക് പിതൃകർമ്മം ചെയ്യിച്ച് കഴിയുമ്പോൾ അവര് കരഞ്ഞോണ്ട് തർപ്പണം കൊടുത്ത് പോകുന്നത് കാണുമ്പോൾ സാറേ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് എന്ന് കറ കളഞ്ഞ മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ, ചെർപ്പളശ്ശേരി, ഒറ്റപ്പാലം, പട്ടാമ്പി ആ പ്രദേശത്ത് നിന്ന് വരുന്ന അവര് CPM കാഡറിൽ തന്നെ വരുന്നവരാണ് അവര്. ഞാൻ പാർട്ടി പറഞ്ഞതല്ല, കാരണം ഇതിലൊന്നിലും ഒരു വിശ്വാസവും ഇല്ലാത്തവൻ ഒരു 45 മിനിറ്റ് ഈ പിണ്ഡം വെക്കൽ എന്ന് പറയുന്ന കർമ്മം ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന സംതൃപ്തി വിവരണാതീതം. പോലീസുകാർ പോലീസ് ഡ്രസ്സിലെ പിതൃകർമ്മം നടത്തുന്നത്, 100-160 ക്രിസ്ത്യാനികൾ, ഒരു 10-15 മുസ്ലിങ്ങൾ,
അവര് വന്നിട്ട് അത് ചെയ്യുന്നത് ചെയ്തു കഴിഞ്ഞിട്ട് പോകുമ്പോ ഈ പിണ്ടം ഇത്രയും ചോറും പിതൃക്കൾക്ക് കിട്ടിയോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ കിട്ടിയിട്ടില്ലെന്ന് തന്നെ ഞാൻ പറയാം. ആ തർപ്പണം കിട്ടിയോ? ഇല്ല, ഒന്നും കിട്ടിയില്ല. പിന്നെ എന്തിനാ ചെയ്യുന്നത്? ആ സ്മരണ, മഹാത്മാഗാന്ധി എന്നേ ജനിച്ചു എന്നേ മരിച്ചു, ഇപ്പോഴും ഗാന്ധി ജയന്തി ഹോളിഡേ കൊടുക്കുന്നത് എന്തിനാ? ഗാന്ധി അറിയുന്നുണ്ടോ? ഇപ്പോഴും നമ്മൾ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിനെ ഓർമ്മിക്കുന്നത് എന്തിനാ? അദ്ദേഹം അറിയുന്നുണ്ടോ? ഇപ്പോഴും രാമായണം വായിക്കുന്നത് എന്താ? രാമനും സീതയും ലക്ഷ്മണനൊക്കെ അറിയുന്നുണ്ടോ നമ്മൾ വായിക്കുന്നത്? അത് ചെയ്യുമ്പോൾ കിട്ടുന്ന സംതൃപ്തി എനിക്ക് ഉറപ്പുണ്ട്. ഈ ജൂലൈ 20-ാം തീയതി, കഴിഞ്ഞ ജൂലൈ 20-ാം തീയതി ഓൺലൈൻ വഴിക്ക് പിതൃകർമ്മം ചെയ്തപ്പോഴത്തേക്കും അത് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തത് കണ്ടത് 5,50,000 പേരാണ് കണ്ടത്. 5,50,000 പേര് കണ്ടു. 10,000-ക്കണക്കിന് വ്യക്തികൾ ചെയ്തു. അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ ചെയ്തവരൊക്കെ അതിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. എല്ലാവരും അല്ല, കുറച്ച് പേര് ഫോട്ടോ അയച്ചു തന്നു. അതുപോലെ ഇത് ചെയ്യണം. ഇതൊന്നും ജീവിതത്തിൻ്റെ ഭാരമല്ല. ഇത് പഠിക്കുക. എല്ലാ കർത്തവാവിനും ചെയ്യണോ? വേണ്ട. പിന്നെന്തിനാ ഇപ്പൊ ചെയ്യുന്നേ? ഇതാണ് ചെയ്യേണ്ടത്. 15 മിനിറ്റ് കണ്ണടച്ച് മന്ത്രം ചൊല്ലി, വലിയ ബുദ്ധിമുട്ടുള്ള മന്ത്രമൊന്നുമല്ല, അത് ചൊല്ലുമ്പോഴും അത് ചെയ്യുമ്പോഴും കിട്ടുന്ന സന്തോഷം, സംതൃപ്തി, ചാരിതാർത്ഥ്യം, ധാർമ്മികത, മറ്റെന്ത് ചെയ്താലും കിട്ടില്ല. അതുകൊണ്ട് ഇത് അപ്പോൾ 3 കാര്യങ്ങൾ പറഞ്ഞു. അരി വേണം. നമ്മൾ ആദ്യത്തെ മന്ത്രം എന്താ പറയുമോ? ദേവതർപ്പണമാണ്. ഈ ദേവതർപ്പണം എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിക്കുള്ള തർപ്പണമാണ്. ആ തർപ്പണം ശരിക്കും നമ്മൾ ഓരോ പ്രാവശ്യം പറയുമ്പോഴും ഇതിൽ വെള്ളം എടുത്ത് വെക്കണം. അതിൽ പൈപ്പ് വെള്ളം മതി. ഇനി കിണറുണ്ടെങ്കിൽ കിണറ്റിലെ വെള്ളം എടുക്കാം. ഏത് വെള്ളം എടുത്താലും പ്രശ്നമില്ല. ഈ ഇത് കഴുകി വെച്ചേക്കണം. ഇന്ന് വൈകുന്നേരം നാളെ ഇതായിട്ട് വെച്ചേക്കാം. എന്നിട്ട് തർപ്പണം കൊടുക്കാന്ന് പറഞ്ഞാൽ ഇടത്തെ കയ്യിൽ ഇതെടുക്കാം, വലത്തെ കയ്യിലൂടെ ഒഴിക്കാം ഓരോ പ്രാവശ്യവും. വേണമെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അഡീഷണൽ വെച്ചേക്കാം. കാരണം നല്ലോണം പ്ലേറ്റുള്ള സ്ഥിതിക്ക് തർപ്പണം കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് കൊടുക്കാം. ഓരോ ഡ്രോപ്പിന് പകരം ഫുള്ളായിട്ട് തന്നെ കൊടുക്കാൻ സാധിക്കും. വലത്തെ കയ്യിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ ഓൺലൈൻ കാണുമ്പോഴത്തേക്കും മിറർ ഇമേജാണ് കാണുന്നത്. ഞാനിപ്പോൾ ഇടത്തെ കൈ കൊണ്ടെടുത്ത് വലത്തെ കയ്യിൽ ഒഴിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വലത്തെ കൈ കൊണ്ടെടുത്ത് ഇടത്തെ കയ്യിൽ ഒഴിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. അത് മിറർ ഇമേജ് വരുന്നത് കൊണ്ടാണ്. ആദ്യം പ്രകൃതിയുടെ സൃഷ്ടി ചൈതന്യത്തിനാണ്. എന്നിട്ട് ബാക്കിയുള്ളതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് തന്നെ തന്നെ മനസ്സിലാവും. ഓം ബ്രഹ്മാതൃപ്യതോ, ഓം വിഷ്ണുസ്തൃപ്യതോ, ഓം അഗ്നിസ്തൃപ്യതോ, ഓം വേദാഹ തൃപ്യന്തോ, ഓം ദേവാഹ തൃപ്യന്തോ, ഓം വിപ്രാഹ തൃപ്യന്തോ, ഓം സമുദ്രഹ തൃപ്യന്തോ, ഓം നദ്യഹ തൃപ്യന്തോ, ഓം ഗിരയഹ തൃപ്യന്തോ, ഓം പർവതാഹ തൃപ്യന്തോ, ഓം അന്തരീക്ഷം തൃപ്യന്തോ, ഓം ഗാവഹ തൃപ്യന്തോ, ഓം നാഗാഹ തൃപ്യന്തോ, ഓം വേദാഹ തൃപ്യന്തോ, ഓം വനസ്പതയഹ തൃപ്യന്തോ, ഓം ക്ഷേത്രാഹ തൃപ്യന്തോ, ഓം ഓഷധയഹ തൃപ്യന്തോ. ഇത്രയുമാണ് പ്രകൃതിക്കുള്ള തർപ്പണം. ഇനിയും വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇത്രയുമാണ് നമ്മുടെ പൂർവികർ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ സമുദ്രം പെടും, ഇതിൽ അന്തരീക്ഷം പെടും, ഇതിൽ വായു പെടും, ഇതിൽ പർവ്വതങ്ങൾ പെടും, ഇതിൽ മൊട്ടക്കുന്നുകൾ പെടും, ഇതിൽ വനസ്പതികൾ പെടും, ഇതിൽ ഔഷധികൾ പെടും, ഇതിൽ അറിവുള്ളവർ പെടും, ഇതിൽ മൃഗങ്ങൾ പെടും, ഇതിൽ സർപ്പങ്ങൾ ഇഴജന്തുക്കൾ പെടും. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മളിവിടെ ഇല്ല. നമ്മളില്ലെങ്കിലും ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇതെല്ലാമാണ് നമ്മളെ നമ്മളാക്കുന്നത്. ആ സമുദ്രവും ആ വനസ്പതിയും ആ മൊട്ടക്കുന്നുകളും ആ പർവ്വതങ്ങളും എല്ലാമാണ് ധന്യമായൊരു ജീവിതത്തിന് നമുക്ക് ആധാരമാണ്. ഇതിനെയാണ് ദേവതർപ്പണം എന്ന് പറയുക. ഇതിനോടുള്ള നമ്മളുടെ കടപ്പാട് അത്രയേ ഉള്ളൂ. നീ ഋഷി തർപ്പണം. വേദമന്ത്രങ്ങൾ എഴുതിയതും ഋഷി തുല്യരുമായിട്ടുള്ളവര് ഓം ഗൗതമ ബാബ്രവ്യ മാണ്ഡൂക്യ
മാണ്ഡുകേയാ തൃപ്യന്തു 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 ഓം സുമന്തു ജൈമിനി വൈശമ്പായന സൂത്രകാര ഭാഷ്യകാര രാമായണ മഹാഭാരത ധർമാചാര്യാഹ തൃപ്യന്തു തൃപ്യന്തു തൃപ്യന്തു. അടുത്തത് വേദമന്ത്രങ്ങൾ എഴുതിയ അതേ ശാഖയിൽ പെടുന്നവരാണ്. ഇത്രയും ഞാൻ പറഞ്ഞത് ദേവതുല്യരായ മനുഷ്യരായ ഋഷിമാർ. ഇനി വേദമന്ത്രങ്ങൾ എഴുതിയ മന്ത്രദ്രഷ്ടാക്കളായ ഋഷിമാർ, ഇതിൻ്റെ കൂട്ടത്തിലുള്ളത് തന്നെയാണ്. ഓം അശ്വലായനം ദർപ്പയാമി ദർപ്പയാമി ദർപ്പയാമി, ഓം ബൗദ്ധായനം ദർപ്പയാമി ദർപ്പയാമി ദർപ്പയാമി, ഓം ശാകലം ദർപ്പയാമി ദർപ്പയാമി ദർപ്പയാമി, ഓം ഭാഷ്കളം ദർപ്പയാമി ദർപ്പയാമി ദർപ്പയാമി, ഓം സാംഖ്യായനം ദർപ്പയാമി ദർപ്പയാമി ദർപ്പയാമി, ഓം ബൗദ്ധായനം ദർപ്പയാമി ദർപ്പയാമി ദർപ്പയാമി, ഓം കാത്യായനം ദർപ്പയാമി ദർപ്പയാമി ദർപ്പയാമി, ഓം മാനവം ദർപ്പയാമി ദർപ്പയാമി ദർപ്പയാമി. യേ ചാന്യേ ആചാര്യാഹ തേ സർവേ തൃപ്യന്തു തൃപ്യന്തു തൃപ്യന്തു. അപ്പോ ഋഷി തർപ്പണം കഴിഞ്ഞു, ദേവതർപ്പണം കഴിഞ്ഞു, ഋഷി തർപ്പണം കഴിഞ്ഞു, ഇനി പിതൃതർപ്പണം, അച്ഛനുള്ള തർപ്പണം. നിങ്ങളുടെ മക്കള് ഇത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കാം. അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വേണ്ട, അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ആ വാക്ക് മാത്രം പറയണ്ട. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് പിതരം ദർപ്പയാമി, ഇത് അച്ഛൻ ജീവിച്ചിരിപ്പുന്നവർ ചെയ്യണ്ട, ഈ വാക്ക് മാത്രം. അപ്പൊ പിതരം ദർപ്പയാമി, പിന്നെ അച്ഛൻ്റെ അച്ഛൻ, അതെല്ലാവർക്കും ചെയ്യാം. അച്ഛൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പിതാമഹം ദർപ്പയാമി, അവരുടെ അച്ഛൻ എന്തായാലും സ്വാഭാവികമായിട്ട് ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. പ്രപിതാമഹം ദർപ്പയാമി, പിന്നെ അമ്മ, അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പൊ പറയുന്നത് ചെയ്യണ്ട. മാതരം ദർപ്പയാമി, പിന്നെ അമ്മയുടെ അച്ഛൻ, മാതാമഹം ദർപ്പയാമി, പിന്നെ അവരുടെ അച്ഛൻ, മാതൃപിതാമഹം ദർപ്പയാമി, പിന്നെ അച്ഛൻ്റെ അമ്മ, പിതൃ പിതാമഹീം അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അമ്മ പിതാമഹീം ദർപ്പയാമി, പ്രപിതാമഹീം ദർപ്പയാമി, പിതൃപ്രപിതാമഹീം ദർപ്പയാമി, അവരുടെ മുകളിലെ മുകളില്. അമ്മയുടെ അമ്മ മാതാമഹീം ദർപ്പയാമി, മാതൃപിതാമഹീം ദർപ്പയാമി, മാതൃപ്രപിതാമഹീം ദർപ്പയാമി, പിന്നെ അച്ഛൻ്റെ സഹോദരന്മാർ പിതൃഭ്രാതരം ദർപ്പയാമി, അവരുടെ പത്നിമാര്, അവര് സഹോദരന്മാർ കൂടുതലുണ്ടെങ്കിൽ പത്നിമാര്, സഹോദരനാണെങ്കിൽ പത്നി, തത്പത്നീം ദർപ്പയാമി, മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ മാത്രം, അവരുടെ മക്കൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ തത്പുത്രം ദർപ്പയാമി, അച്ഛൻ്റെ സഹോദരിമാര് പിതൃഭഗിനീം ദർപ്പയാമി, തത് ഭർത്താരം ദർപ്പയാമി, തത് പുത്രം ദർപ്പയാമി. അപ്പൊ അച്ഛൻ്റെ കാറ്റഗറിയിലുള്ളവര് കഴിഞ്ഞു, അമ്മയുടെ കാറ്റഗറിയിലുള്ളവര് മാതുലം അമ്മയുടെ സഹോദരന്മാർ, മാതുലം ദർപ്പയാമി അമ്മാവന്, തത് പത്നിയും ദർപ്പയാമി, തത് പുത്രം ദർപ്പയാമി അമ്മയുടെ സഹോദരിമാര്, മാതൃഭഗിനീം ദർപ്പയാമി, തത് ഭർത്താരം ദർപ്പയാമി, തത് പുത്രം ദർപ്പയാമി, പിന്നെ അവനവന്റെ ഭാര്യ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആത്മപത്നീം ദർപ്പയാമി, അവനവന്റെ ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആത്മഭർത്താരം ദർപ്പയാമി, അവനവന്റെ മക്കൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആത്മപുത്രം ദർപ്പയാമി, നമ്മുടെ സഹോദരന്മാര് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആത്മഭ്രാതരം ദർപ്പയാമി, തത്പത്നീം ദർപ്പയാമി, തത്പുത്രം ദർപ്പയാമി. സഹോദരന്മാര് മരിച്ചു പോയിട്ടുണ്ടെങ്കില്, അവരുടെ ഭാര്യമാര് മരിച്ചു പോയിട്ടുണ്ടെങ്കില്, അവരുടെ മക്കള് മരിച്ചു പോയിട്ടുണ്ടെങ്കില്, അതുപോലെ ആത്മഭഗിനീം നമ്മളുടെ സഹോദരിമാരാരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കില്, തത് ഭർത്താരം അവരുടെ ഭർത്താക്കന്മാര് മരിച്ചു പോയിട്ടുണ്ടെങ്കില്, തത്പുത്രം തർപ്പയാമി അവർക്ക് തർപ്പണം കൊടുക്കാം. ഏ ചാന്യേ ബാന്ധവാഹ തേ സർവേ തൃപ്യന്തു തൃപ്യന്തു തൃപ്യന്തു. കഴിഞ്ഞു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ അനുസൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. പിതൃതർപ്പണകാലേ മന്ത്രതന്ത്ര സ്വരവർണ നാമ പ്രായശ്ചിത്താർത്ഥ നാമത്രയ ജപമഹം കരിഷ്യതി.
ഇവിടെ നാമത്രയമല്ല, നമുക്ക് ഗായത്രി ത്രയ ജപമഹം ഗണേഷ്. നമ്മൾ പുതിയ സിസ്റ്റത്തിലേക്ക് പോവാം. മൂന്ന് പ്രാവശ്യം ഗായത്രി മന്ത്രം ജപിക്കുക. ഓം ഭോർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭോർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭോർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും നമ്മൾ പരിഹരിച്ചു. ഓർമ്മിക്കുക, ഇവിടെ കേരളത്തിൽ നമ്മൾ 6:30 ചെയ്യുന്നു. ഇതേ സമയത്ത് നിങ്ങൾ മിഡിൽ ഈസ്റ്റിൽ ചെയ്യണ്ട, യൂറോപ്പിൽ ചെയ്യണ്ട, അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ചെയ്യണ്ട. ഇത് ചെയ്യണമെന്ന് തന്നെ നിർബന്ധമില്ല, ചെയ്യണമെന്നുള്ളവർക്ക് പറഞ്ഞതാ. നാളെ ഒരു അമാവാസിക്ക് നമ്മൾ ചെയ്യുന്നു. നാളത്തെ അമാവാസിക്ക് എന്താ പ്രത്യേകത? പ്രത്യേകിച്ചൊന്നുമില്ല. എന്താണ് ഋണത്രയ മോചന തർപ്പണം എന്ന് നിങ്ങൾക്ക് അനുഭൂതിയുടെ തലത്തിൽ കൊടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കർത്തവാവിൻ്റെ അന്ന് തന്നെ ആവട്ടെ, അനുഷ്ഠാന പ്രകാരം തന്നെ അത് നടത്താമെന്ന് വിചാരിച്ചിട്ടാണ് നാളത്തെ ദിവസം തിരഞ്ഞെടുത്തത്. മാത്രമല്ല, നിങ്ങൾ മിഡിൽ ഈസ്റ്റിലുള്ളവർക്ക് അത് ചെയ്യാം. അവിടെ 6:30, 6 മണിക്കോ 7 മണിക്കോ മിഡിൽ ഈസ്റ്റിൽ ചെയ്യാം. യൂറോപ്പിലുള്ളവർക്ക് അവിടെ ഒരു 6:30, 7 മണിക്ക് മുമ്പ്, കഴിയുന്നതും ഈ തർപ്പണം കൊടുക്കുന്നതിന് മുമ്പ് കാപ്പി കുടിക്കരുത്. അതൊരു ശുദ്ധമായിട്ട് നല്ലൊരു തർപ്പണമാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിയുന്നതും ഇതിനു മുമ്പ് കഴിക്കരുത്. ഇപ്പം എത്ര എല്ലാം കൂടി ചേർത്തിട്ട് ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ. എൻ്റെ എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ തർപ്പണത്തിന് 10 മിനിറ്റ് കൂടുതൽ വേണ്ട. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു കർമ്മം ചെയ്യണം. അത് സ്വർഗത്തിലേക്ക് പോകാനല്ല, നരകത്തിലേക്ക് പോകാതിരിക്കാനല്ല, പുണ്യം ബാങ്ക് ബാലൻസ് ആയിട്ട് കിട്ടാനല്ല, പാപം ഉള്ളത് ഇറേസ് ഓഫ് ചെയ്യാനല്ല, ഒരു സംതൃപ്തി, ജന്മം നൽകി വളർത്തി വലുതാക്കിയ സർവ വ്യക്തികൾക്കുമുള്ള സംതൃപ്തി. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞാൽ ഒരു ഒരു ശരിക്കൊരു പ്രാർത്ഥന. മാതൃവംശേ മൃതായേശ്ച പിതൃവംശേ തഥൈവച ഗുരു ശുശ്രബന്ധുനാമേ ജാന്യേ ഭാന്തവാമൃത ഏമേ കുലേ ലുപ്തപിണ്ടാഹ പുത്രധാര വിവർജിത ക്രിയാലോപഹതാശ്ചൈവ ജാത്യന്ത ഭംഗവസ്തത വിരൂപ ആമഗർഭാശ്ച ജ്ഞാതാ ജ്ഞാതാകുലേ മമ ഭൂമൌ ദത്തേന തർപ്പണേന തൃപ്തായാന്തു പരാംഗതി മദീത കുലകോടീനാം സപ്തദ്വീപ നിവാസിനാം പ്രാണീനാം ഉദകം ദത്തം അക്ഷയം ഉപദിഷ്ടതു എന്ന പ്രാർത്ഥന കൂടി നമുക്ക് അതിൻ്റെ ലാസ്റ്റ് പാർട്ടിൽ ചേർക്കാം. ഇത്രയും ധന്യമായ ഒരു ചെറിയ കാര്യം പറയുമ്പോഴത്തേക്ക് ധാരാളം വ്യക്തികൾ അത് കേട്ടു കണ്ടു. നാളെ December 2020 December 14 കർത്തവാവായതുകൊണ്ട് രാവിലെ 6:30 ഒരു പഞ്ചപാത്രം എന്ന് പറയുന്നതും ഒരു പ്ലേറ്റും അതിൽ വെള്ളവും കുറച്ച് അഡീഷണൽ വെള്ളവും വെക്കണം. അരി, നാട്ടുണക്കൽ അരി എന്നാ പറയുക, പച്ചരി അല്ലെങ്കിൽ ചെമ്പാ പച്ചരി പ്ലസ് എള്ള, രണ്ടും മിക്സ് ചെയ്യാതെ വേണം. അപ്പോൾ പിതൃക്കൾക്ക് തർപ്പണം കൊടുക്കുമ്പോഴത്തേക്കും എള്ളു വെച്ചിട്ടാണ് തർപ്പണം കൊടുക്കുക. ഋഷിമാർക്കും ദേവതർപ്പണവും അരി വെച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ ദേവന്മാരുടെ തർപ്പണം, ദേവ പ്രകൃതി ചൈതന്യത്തിന് തർപ്പണം കൊടുക്കുമ്പോൾ അരി കയ്യിലെടുക്കണം. ഋഷിമാർക്ക് തർപ്പണം കൊടുക്കുമ്പോഴും അരി കയ്യിലെടുക്കണം. പിതൃക്കൾക്ക് തർപ്പണം കൊടുക്കുമ്പോൾ എള്ള എടുക്കണം. അതുകൂടി ഓർമ്മിക്കാം. കയ്യിലെടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുന്നു, അത്രയേ ഉള്ളൂ. പ്രണാമം, നമസ്കാരം.